ചരിത്ര സന്ദർഭങ്ങളിൽ സമാനതകളില്ലാത്ത കാലത്തിലൂടെ രാജ്യം കടന്നു പോകവെയാണ് അതിൻ്റെ ഭാവിയിൽ തന്നെ നിർണായകമായ ഒരു പൊതു തെരഞ്ഞെടുപ്പ് നമുക്ക് മുന്നിൽ എത്തുന്നത്. ജനാധിപത്യ സംവിധാനം തന്നെ അപകടത്തിൽ ആകുമോ എന്ന ആശങ്ക ചോദ്യമായി ഉയരുമ്പോൾ ജനതയോട് പ്രതിബദ്ധതയുള്ള ഒരു ഭരണ സംവിധാനത്തിനായാണ് ഇടതുപക്ഷ കക്ഷികളും മതനിരപേക്ഷ കക്ഷികളും ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. പാർലമെന്റിലെ നിർണായകമായ ആ ഇടതുപക്ഷ ഭാഗധേയം ഉറപ്പിക്കാനുള്ള കേരളത്തിലെ പോരാട്ടത്തിലാണ് കൊല്ലം ലോക്സഭാ മണ്ഡലവും. ആ ചരിത്ര ദൗത്യമാണ് മികച്ച പാർലമെന്റേറിയനെന്ന് ആദരിക്കപ്പെട്ട കൊല്ലത്തിന്റെ സ്വന്തം പുത്രൻ കെ എൻ ബാലഗോപാൽ ഏറ്റെടുക്കുന്നത്. വിദ്യാർത്ഥി കാലം മുതൽ കെ എൻ ബാലഗോപാൽ ജീവിച്ചു വളർന്ന മണ്ണാണ് കൊല്ലം. 91 എസ് എഫ് ഐ കൊല്ലം ജില്ലാ സെക്രട്ടറി, 94 എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ്, 97 മുതൽ 2000 വരെ എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ്, 2000 ഡിവൈഎഫ്ഐയുടെ ജോയിന്റ് സെക്രട്ടറിയായ കെ എൻ ബാലഗോപാൽ 2003 ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റുമായി. വിദ്യാഭ്യാസ കച്ചവടത്തിനും സ്വകാര്യവൽക്കരണത്തിനും എതിരെയായി കേരളം കണ്ട സമര പോരാട്ടങ്ങളുടെ നായകത്വം ഏറ്റെടുത്ത കാലം. 2006 മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി, 2010 യുവജനതയുടെ ശബ്ദവുമായി ഇന്ത്യൻ പാർലമെന്റിലേക്ക്, രാജ്യസഭയിൽ ഇടതുപക്ഷത്തിന്റെ മുഖ്യ ശബ്ദമായി കെ എൻ ബാലഗോപാൽ. വർഗീയത മുതൽ തെറ്റായ സാമ്പത്തിക നയങ്ങൾ വരെ നിരവധി വിഷയങ്ങൾ. Hindu Taliban in the country. Sir, Taliban was there. Taliban. Mullah Omar started that. Mullah Omar started it in Afghanistan. Whether you are trying all to right. make the campuses as a Taliban campus, all right. avoiding all the progressive forces, whether okay. government have any information. All right, your time over. UPA സർക്കാരിന്റെ അഴിമതിക്കെതിരായി തുറന്ന പോരാട്ടം. Sir, one thing I want to say. For the last 20 years, this country is run by professionals, non-political bureaucrats as the top head of the government. But corruption is rampant, sir. Even after such a leadership is there since the 1991 globalization era was started. So it is not a matter, sir, whether it is a professional, not political or bureaucrat or a politician. It is a matter whether the government or whether the system is following some principles. കേരളത്തിന്റെ നാണ്യവിള തകർച്ചയും കശുവണ്ടി വ്യവസായം അടക്കം പരമ്പരാഗത മേഖലയുടെ പ്രശ്നങ്ങളും അദ്ദേഹം ചർച്ചയാക്കി. Sir, I think if the government wants to continue there like this, they have to change the policy. Not only rubber farmers, other all traditional industry. Now cashew last tax, Mr. Honorable Minister, the import of cashew, there is a new tax now. The entire industry, cashew industry in Kerala is closed. Thank you, Mr. Balagopal. 3 lakh, sir, I am closing down, sir. I am concluding, sir. 3 lakh traditional industrial workers working in cashew industry, they lost their employment. സഭ നടപടികളിലെ സ്ഥിതി വിവര കണക്കുകളിൽ മികവിലൂടെ വ്യത്യസ്തനാണ് ബാലഗോപാൽ. 83% സഭാ നടപടി പങ്കാളിത്തം, ദേശീയ ശരാശരിയേക്കാൾ ഏറെ മുന്നിൽ. 196 സഭാ ചർച്ചകളിൽ പങ്കാളിത്തം, 762 ചോദ്യങ്ങളുമായി ഏറെ മുന്നിൽ. ദേശീയ ശരാശരിയാകട്ടെ 335 മാത്രം. സഭാ പങ്കാളിത്തത്തിൽ പിന്നോട്ട് പോകുന്ന എം പിമാർക്ക് കെ എൻ ബാലഗോപാൽ ഇങ്ങനെ മികച്ച മാതൃക. രാജ്യസഭാ കാലയളവിൽ കൊല്ലത്തിന്റെ ആവശ്യങ്ങൾക്ക് അദ്ദേഹം എന്നും മുന്നിൽ തന്നെ. ജില്ലാ ആശുപത്രിക്ക് ഡയാലിസിസ് യൂണിറ്റ്, സംസ്ഥാനത്തെ തന്നെ ഏറ്റവും അത്യാധുനികമായ 4D സ്കാനർ. കൊല്ലം ജില്ലയിൽ ആദ്യമായി ഡയാലിസിസ് സെന്റർ തുടങ്ങാൻ ആദ്യത്തെ സർക്കാർ മേഖലയിലെ ഡയാലിസിസ് സെന്റർ കൊല്ലം ജില്ലാ ആശുപത്രിയാണ്. സ്കൂൾ ബാഗുകളുടെ കഠിനമായ ഭാരം പേറാതെ കുട്ടികൾക്ക് സ്കൂളിലെത്തി പഠിക്കാനാവുന്ന കേരളത്തിന് തന്നെ മാതൃകയായ 2015 ബാഗ് രഹിത വിദ്യാലയം പരിപാടി. ബാലഗോപാൽ രാജ്യസഭാംഗമായിരിക്കെ കൊല്ലം ജില്ലയിലെ 11 സ്കൂളുകളിൽ കുട്ടികളുടെ പുസ്തക സഞ്ചി ഒഴിവാക്കാൻ, ആ ചുമട് ചുമന്ന് നടക്കുന്നത് ഒഴിവാക്കാൻ നടത്തിയ ഇടപെടൽ, ഒരു വ്യക്തി എന്ന നിലയിലും ഒരു എഴുത്തുകാരി എന്ന നിലയിലും മനുഷ്യപ്പെട്ടുള്ള ഒരു ഭരണാധികാരിയുടെ ജനപ്രതിനിധിയുടെ ഇടപെടലുകളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സംസ്ഥാനത്തെ മുനിസിപ്പാലിറ്റികൾക്കും കോർപ്പറേഷനുകൾക്കും മാതൃകയായ
കൊല്ലം ആശ്രമം അഡ്വഞ്ചർ പാർക്കിലെ ഈ ഓപ്പൺ ജിം. കുണ്ട്രയിലെ ടെക്നോ പാർക്കടക്കം ബാലഗോപാലിന്റെ ഇടപെടൽ ഉണ്ടായ നിരവധി പദ്ധതികൾ. മുങ്ങിത്താഴുന്ന മൺറോ തുരുത്ത് പ്രദേശങ്ങളുടെ ഗുരുതര പ്രശ്നം ദേശീയ അന്തർദേശീയ തലത്തിൽ എത്തിക്കാനായതും അദ്ദേഹത്തിന്റെ നേട്ടങ്ങളായി. ഇത്തരം നിരവധി ജനകീയ വികസന ഇടപെടലുകളാണ് രാജ്യസഭാ കാലത്തെ മികച്ച പാർലമെന്റേറിയനുള്ള സൻസദ് രത്ന പുരസ്കാരത്തിന് ബാലഗോപാലിനെ അർഹനാക്കിയത്. CPIM കൊല്ലം ജില്ലാ സെക്രട്ടറിയായിരിക്കെ ജില്ലാ ആശുപത്രിയിൽ തുടങ്ങിയ DYFI ഈ പൊതിച്ചോറ് നൽകൽ പരിപാടി ഏറെ പേർക്ക് ആശ്വാസകരമായി. ആളുകൾക്ക് ഈ ആഹാരം കിട്ടുന്ന വലിയൊരു തണുപ്പും തണലുമാണ്. അവരുടെ വിശപ്പിന് ഒരുപാട് ഉപകരിക്കുന്നുണ്ട് ഈ ഊണ്. ആ സമയങ്ങളിലൊക്കെ അവർ കാഞ്ഞു പൊരിഞ്ഞ വെയിൽ കൊണ്ട് അതിന് മേടിക്കുന്നുണ്ട്. അതൊരു പുണ്യം തന്നെയാണ്. സ്വന്തം നേട്ടങ്ങളോടൊപ്പം തന്നെ കേരളീയർ 6 പതിറ്റാണ്ടായി കണ്ടിരുന്ന സ്വപ്നങ്ങൾ പലതും യാഥാർത്ഥ്യമാക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ നവകേരള നിർമ്മിതിക്ക് കൂടിയുള്ള ജനസമ്മതിയാണ് KN ബാലഗോപാൽ തേടുന്നത്. വർഗീയത വാഴാത്ത വികസനം വാഴുന്ന കേരളമാണ് അതിന്റെ ലക്ഷ്യം. അവസരവാദ രാഷ്ട്രീയം വർഗീയതയ്ക്ക് മുന്നിൽ താണുമടങ്ങുന്ന കാലത്ത് പാർലമെന്റിലെ നിർണായക ഇടതുപക്ഷ ഭാഗധേയം ശക്തിപ്പെടുത്താനുള്ള സമര ലക്ഷ്യത്തിലാണ് KN ബാലഗോപാൽ.